ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. പ്രണമ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദയാ നഗരഗ്രാമതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. ഇസ്കോൺ മാംഗ്ലൂരുവിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനം 16-ാം ദിവസത്തിലേക്ക് വന്നു. ദേവാസുര സമ്പദ് വിഭാഗ യോഗം, ദേവാസുര ഭാവങ്ങൾ. ഇന്നലെ നമ്മൾ കണ്ടത് പുരുഷോത്തമ യോഗം കണ്ടു അല്ലേ? ഇപ്പോ വൈദിക ജ്ഞാനം നേടുക, ഭഗവാൻ കൃഷ്ണനെ മനസ്സിലാക്കുക അല്ലേ? അങ്ങനെ മനസ്സിലാക്കിയ ബുദ്ധിമാന്മാര് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടും. ഭൗതികമായിട്ടുള്ള ഈ ലൗകികതയിൽ നിന്നുള്ള ബന്ധനങ്ങളിൽ നിന്നൊക്കെയും മോചനമാണ് നമുക്ക് വേണ്ടത് അല്ലേ? പ്രഭു ശ്രീകൃഷ്ണനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് മനസ്സിലാക്കണം. അങ്ങനെ ശരണം പ്രാപിക്കണം. നമ്മള് ഭക്തിയുത സേവനത്തിൽ വ്യാപൃതരാവണം. ഉജ്ജ്വലമായ ഒരു ശ്ലോകം നമ്മൾ കണ്ടു. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്ത സ്മൃതി ജ്ഞാനമപോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്തകൃദ്വേദ വിദേവ ചാഹം. സർവജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. എന്താണ് അജ്ഞാനം, അറിവ്, സ്മരണ, മറവി എല്ലാം എന്നിൽ നിന്നാണ് വരുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് എന്നെ തന്നെയാണ്. വേദാന്തമുണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാനാണ്. ഭഗവാൻ പറഞ്ഞു തന്നു. ഭഗവാനാണ് പുരുഷോത്തമൻ അല്ലേ? ഉത്തമ പുരുഷനാണ്. ആധ്യാത്മിക സുഖം എന്ന് പറഞ്ഞാല്
അത് നാശമില്ലാത്തതാണ്. അതിനു വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഈ പ്രാപഞ്ചികത അതൊക്കെ ക്ഷണികമാണ്, സുഖങ്ങള്. അപ്പോ ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ കാണാൻ പോകുന്നു, രണ്ട് പ്രകാരത്തില്, രണ്ട് കാറ്റഗറിയിലുള്ള വ്യക്തികളെ കുറിച്ച് പറയാണ്. ഭഗവാന്റെ ശരണാഗതിയിൽ വരുന്നവരുണ്ട്, വരാത്തവരുണ്ട്. ദുരാത്മാക്കളൊന്നും വരില്ല അല്ലെ, ശരണാഗതിയിൽ വരില്ല. പണ്ടൊക്കെ സത്യയുഗത്തിലൊക്കെ രാക്ഷസി ഗുണങ്ങള്, ദൈവീ ഗുണങ്ങളൊക്കെ ആയിട്ടുള്ളവര് രണ്ട് ലോകങ്ങളിലായിരുന്നു. യുഗം തോറും അത് രണ്ട് രാജ്യത്തിലായി, പിന്നെ രണ്ട് ഗൃഹത്തിലായി. ഇപ്പൊ രണ്ടും ഒരേ വ്യക്തിയിൽ തന്നെ ഉണ്ട്. രണ്ട് ഗുണങ്ങളും രണ്ട് തരം സ്വഭാവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ട് ടൈപ്പ് ആളുകളുണ്ട്. അതില് ഡിവൈൻ ക്വാളിറ്റി നമ്മൾ വളർത്തിയെടുക്കണം, സത്വഗുണം ഉണ്ടാവണം. അവരുടെ ഉള്ളിലാണ് ദൈവികതയൊക്കെ ഉണ്ടാവുക. ദൈവീ പ്രകൃതി, ആസുരീ പ്രകൃതി, അങ്ങനെയാണ് രണ്ട് കാറ്റഗറി പറയുന്നത്. അത് വിശദമായിട്ട് നമ്മൾ ഈ അധ്യായത്തിൽ കാണുകയാണ്. വ്യാസവിരചിതമാണ് മഹാഭാരതം. ദുര്യോധനൻ എന്ന ആ ഉജ്ജ്വല കഥാപാത്രം ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ യുദ്ധം തന്നെ ഉണ്ടാവില്ലായിരുന്നു അല്ലേ. നമുക്കപ്പോഴോ ഭഗവത്ഗീത ലഭിക്കില്ല ആയിരുന്നു. യുദ്ധം 18 നാള് തോൽവി സംഭവിക്കുകയാണ് അല്ലെ. കൗരവരൊക്കെ മരിച്ചുപോയി അല്ലെ. അപ്പോ ഭീമൻ പ്രതിജ്ഞ എടുത്തിരുന്നു. അന്ന് ദ്രൗപദിയോട് ദുര്യോധനൻ പറയുന്നുണ്ട്, വാ നീ എന്റെ തുടയിൽ വന്നിരിക്കേ എന്ന്. അപ്പൊ ഭീമൻ ദുര്യോധനന്റെ തുട പൊട്ടിച്ചിട്ടാ കൊല്ലുന്നേ അല്ലെ. യുദ്ധഭൂമിയില് മൃതപ്രായനായിട്ട് കിടന്ന ആ ദുര്യോധനനെ കൃഷ്ണൻ കാണുന്നുണ്ട്. ആ സമയത്ത് ദുര്യോധനൻ കുറ്റപ്പെടുത്തുന്നുണ്ട് കൃഷ്ണനെ. നീ ചതിയനാണ്, അസ്ത്രം എടുക്കില്ല എന്ന് പറഞ്ഞിട്ട് നീ എത്ര തവണ ആ പ്രതിജ്ഞ ലംഘിച്ചു. അതല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോ പാണ്ഡവരാരും ബാക്കി ഉണ്ടാവില്ലായിരുന്നു. കൃഷ്ണനിലെ കുറ്റം ആരോപിക്കുകയാണ് ചെയ്യണേ. അപ്പൊ കൃഷ്ണൻ ദുര്യോധനനോട് പറഞ്ഞു, എന്നെ കുറ്റപ്പെടുത്തണ്ട, ഞാൻ സന്ധി സംഭാഷണത്തിന് വന്നു. നിന്റെ കർമ്മഫലാണ് നിന്നെ ഈ ദശയിലാക്കിയത്. ആസുരികൾക്ക് എന്താ വിചാരം? അവര് സ്വതന്ത്രരാണെന്ന വിചാരം. ആരുടെയും വാക്ക് കേൾക്കില്ല. കൃഷ്ണൻ, ഭീഷ്മര്, നാരദാദി മുനികള് എല്ലാവരും ദുര്യോധനനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ചെവിക്കൊണ്ടില്ല. ശകുനി പറയണത് എല്ലാം കേൾക്കും ദുര്യോധനൻ. ധർമ്മം അനുസരിക്കാനാണ് വിഷമം അല്ലേ. ധാർമ്മികതയില്ല ഒട്ടും. അപ്പോ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത് ഇതിൽ നിന്നൊക്കെ? ആധ്യാത്മിക ജീവിതം നയിച്ചാലാണ് യഥാർത്ഥ സുഖം ലഭിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ മുന്നധ്യായങ്ങളിലായിട്ട് ഭഗവാൻ കുറെ യോഗി, ഭക്തൻ, സ്ഥിതപ്രജ്ഞൻ, ത്രിഗുണാതീതൻ, യതി അങ്ങനെയൊക്കെയുള്ള പേരുകൾ പറഞ്ഞു. അവരൊക്കെ ദൈവീ ഗുണത്തിലുള്ളവരാണ്. അങ്ങനെയുള്ള ആ ഗുണങ്ങളെ പറ്റിയിട്ട് ആദ്യത്തെ 3 ശ്ലോകങ്ങളിലായിട്ട് ഭഗവാൻ പറയാണ്. ശ്രീ ഭഗവാനുവാച അഭയം സത്വസംശുദ്ധിർ ജ്ഞാനയോഗ വ്യവസ്ഥിതി ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തപ ആർജവം അഹിംസ സത്യമക്രോധ ത്യാഗ ശാന്തിരപൈശുനം ദയാഭൂതേഷ്വലോലുപ്ത്വം മാർദ്ദവം ഹ്രീരചാപലം തേജക്ഷമാധൃതി ശൗച മദ്രോഹോ നാതിമാനിത ഭവന്തി സമ്പദം ദേവീമഭിജാതസ്യ ഭാരത. 3 ശ്ലോകങ്ങളിലായിട്ട് പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഹേ ഭാരത, കുറെ ഗുണങ്ങള്, 26 ഗുണങ്ങൾ പറയാണ്. അഭയം പറഞ്ഞാല് ഭയമില്ലാത്ത അവസ്ഥ തന്നെ. എല്ലാം സ്വകർമ്മ ഫലത്താലെയാണ് അല്ലെ. ഈശ്വര സാക്ഷാത്കാരം സിദ്ധിച്ച ആൾക്ക് ഭയം ഉണ്ടാവില്ല, എപ്പോഴും സ്വസ്ഥരായിരിക്കും ഏത് സാഹചര്യത്തിലും. സത്വസംശുദ്ധി എന്ന് പറയുന്നുണ്ട്. അത് അന്ധകരണ ശുദ്ധിയാണ്. കാമക്രോധ മോഹമത മാത്സര്യാദികളൊക്കെ ഒഴിവാവുക. ജ്ഞാനയോഗ വ്യവസ്ഥിതി എന്ന് പറഞ്ഞാല് ഈശ്വരൻ എന്നുള്ള സത്യമാണ് ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്. ആ പ്രപഞ്ച ഘടകങ്ങൾ ഓരോന്നും കാണുമ്പോഴും നമുക്ക് ഈശ്വരനെ ഫീൽ ചെയ്യാൻ പറ്റണം. ദാനം എന്ന് പറഞ്ഞ ഭഗവാന്റെ കാരുണ്യത്താലെ നമുക്ക് കൈവന്ന സമ്പത്തോ അറിവോ എന്താണോ നമ്മുടെ കയ്യിലുള്ളത് അത് വേണ്ടവർക്ക് ദാനം ചെയ്യാൻ സാധിക്കണം. ദമം എന്ന് പറഞ്ഞ ഇന്ദ്രിയ നിഗ്രഹം, ആത്മനിയന്ത്രണം എന്നൊക്കെ. വിഷയസുഖങ്ങൾ അനുഭവിക്കും തോറും ആസക്തി കൂടുകയാണ് ചെയ്യുക.
അഗ്നിയിൽ നെയ്യൊഴിക്കുന്നത് പോലെ. അപ്പൊ അതിനൊക്കെ ഒരു നിവൃത്തി വരണം. അതാണ് ദമം. യജ്ഞം എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ 4 ഘട്ടങ്ങളുണ്ട്. ഗൃഹസ്ഥാശ്രമ ധർമ്മം എന്ന് പറയും. ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. ഈ ഈ ഈ ആശ്രമധർമ്മങ്ങളിലൂടെ കടന്നു പോകുമ്പോഴെല്ലാം ചെയ്യേണ്ടതായിട്ടുള്ള കർത്തവ്യങ്ങളുണ്ട്. അതെല്ലാം യജ്ഞഭാവനയോടെ ചെയ്യുക. അതാണ് യജ്ഞം. സ്വാധ്യായം എന്ന് പറഞ്ഞാൽ വേദപഠനം, പുരാണ ഇതിഹാസങ്ങൾ ഒക്കെ മനസ്സിലാക്കുക. അന്ധവിശ്വാസമൊന്നും അരുത്. വേദം പ്രമാണമാക്കണം. എന്ത് പറയുമ്പോഴും നമുക്കൊരു പ്രമാണം വേണം ശാസ്ത്രത്തിൽ നിന്ന്. തപ എന്ന് പറഞ്ഞാൽ നല്ല ശീലങ്ങളെ അഭ്യാസം ചെയ്ത് വളർത്തിയെടുക്കുക. ലക്ഷ്യത്തിലേക്ക് ഉള്ള ദൃഢത ഉണ്ടാവുക. നമ്മിൽ മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കണം, അല്ലേ? നന്നാവാൻ ശ്രമിക്കണം. ആർജവം, കാര്യങ്ങൾ നേരായ വഴിക്ക് പറയുക. ഋജുബുദ്ധി, അർജുനന്റെ ഒക്കെ അങ്ങനെയാണ്. അതുപോലെ അഹിംസ, ഏത് ജീവന്റെയും പുരോഗതിയെ തടയാതിരിക്കുക. അല്ലാതെ കൊതുവിനെ കൊല്ലാതിരിക്കൽ മാത്രമല്ല അഹിംസ. ചിന്ത, വാക്ക്, പ്രവൃത്തി ഇതൊന്നും കൊണ്ടും ആരെയും ദ്രോഹിക്കാതിരിക്കുക. അഹിംസ. സത്യം, സ്വാർത്ഥ താല്പര്യങ്ങൾക്കായിട്ട് യാഥാർത്ഥ്യത്തെ വളച്ചൊടിക്കരുത്. എന്ത് സംഭവിച്ചാലും സത്യമേ പറയാവൂ. അക്രോധ എന്ന് പറഞ്ഞാൽ ആരോടും ദേഷ്യപ്പെടരുത്. കോപമൊക്കെ നിയന്ത്രിക്കണം. ഇപ്പോൾ ശിക്ഷിക്കാൻ ആർക്കൊക്കെ അധികാരം? മാതാപിതാക്കൾക്കും ഗുരുവിനും മാത്രമാണ് കുട്ടികളെ ആയാലും ശിക്ഷിക്കുക. അതും അവരുടെ നന്മയ്ക്കായിക്കൊണ്ട്. പിന്നെ ത്യാഗം, വിട്ടുവീഴ്ച വേണം. മറ്റുള്ളവരുടെ നന്മ കണക്കാക്കിയിട്ട് ഈശ്വരനെ അറിയാൻ വേണ്ടിയിട്ട് ഒക്കെ അവഗണനകളൊക്കെ ചിലപ്പോൾ സഹിക്കേണ്ടി വരിക. ശാന്തി, എന്ത് വന്നാലും മനസ്സംയമനം കൈവിടാതിരിക്കുക. പൈശുനം എന്ന് പറഞ്ഞ പരദോഷം കാണരുത്, പറയരുത്. എല്ലാവർക്കും സ്വന്തമായിട്ടുള്ള വാസനകളുണ്ട്. അവരങ്ങനെ പ്രവർത്തിക്കുള്ളൂ. അത് എന്നെ ബാധിക്കാതിരിക്കുന്നിടത്തോളം കാലം ഞാൻ പിന്നെ എന്തിനാ അവരെ കുറ്റം പറയുന്നേ? പിന്നെ ഭൂതേഷു ദയ, ഒരാളെ മഹാനാക്കുക എന്നുള്ളത് സഹജീവികളോടുള്ള കാരുണ്യം അനുസരിച്ച സഹാനുഭൂതി, പ്രസന്നത, ഇതൊക്കെ. അലോലുപത്വം എന്ന് പറഞ്ഞാൽ ഒന്നിലും അമിത ആഗ്രഹം ഇല്ലാണ്ടിരിക്കുക. എന്ത് കണ്ടാലും എനിക്ക് വേണമെന്നാ ചിലവർക്ക്, അല്ലേ? അത് നല്ലതല്ല. മാർദ്ദവം എന്ന് പറഞ്ഞാൽ മൃദുലത. ആധ്യാത്മിക കർക്കശം പാടില്ല. ആധ്യാത്മികരായിട്ടുള്ളവർക്ക്, മഹാത്മാക്കൾക്ക് നല്ല തെളിമ ഉണ്ടാവും. ഹ്രീ എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്യാനുള്ള ലജ്ജ, ശരി ചെയ്യാൻ ആർജവം ഉണ്ടാവുക. അചാപലം എന്ന് പറഞ്ഞാൽ ദൃഢത. എന്ത് വന്നാലും മുന്നേറണം. അങ്ങനെ പ്രയത്നം ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞ് ക്ഷോഭമോ നിരാശയോ ഒന്നും വേണ്ട. തേജ എന്ന് പറഞ്ഞാല് തേജസ് തന്നെ, മനസ്സിന്റെ ബലം. ആത്മീയ പുരോഗതി ലക്ഷ്യം ആക്കിയിട്ട് ഒരു ഭ്രമം ഒന്നും ഉണ്ടാവില്ല. ദുർബലർക്കൊക്കെ രക്ഷ നൽകാനുള്ള ഒരു മനസ്സുണ്ടാവും. ക്ഷമ, എന്തും സഹിക്കാനുള്ള കഴിവ് തന്നെ. ഭക്തന് കൂടുതൽ പരീക്ഷണങ്ങളൊക്കെ വരും, ക്ഷമയോടെ നേരിടുക. അങ്ങനെ. ധൃതി എന്ന് പറഞ്ഞാൽ ധൈര്യമാണ്. എവിടെയും പതറരുത്. ഭഗവാൻ ഉണ്ട് കൂടെ എന്നുള്ള ആ ഒരു നിശ്ചയാത്മിക ബുദ്ധി. ശൗചം എന്ന് പറഞ്ഞാൽ വിശുദ്ധി, മതമത്സരങ്ങളില്ലാതെ ഉള്ള ഒരു പെരുമാറ്റം. അദ്രോഹം, ആർക്കും ഉപദ്രവിക്കാതിരിക്കുക. അതിമാനിത എന്ന് പറഞ്ഞാൽ ദുരഭിമാനാണ്. സ്വയവും മറ്റുള്ളവരെ പോലും അത് നശിപ്പിക്കും. ദുഷ്പ്രവണത ഇല്ലാതാക്കുക. മറ്റുള്ളവരെ മാനിക്കാൻ ശ്രമിക്കണം. അങ്ങനെ ഈ പറഞ്ഞ 26 ഗുണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നമുക്കില്ല എന്നുണ്ടെങ്കിൽ അത് നേടിയെടുക്കാൻ നമ്മൾ ശ്രമിക്കണം. അങ്ങനെ മനസ്സിനെയൊക്കെ ശുദ്ധീകരിച്ച് ഭഗവാനോട് അടുക്കാൻ നമുക്ക് സാധിക്കണം. അതാണ് പറയുന്നത്. അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ് ഇതൊക്കെ. ഇനി അല്ലാത്തവരുടെ കാര്യം പറയാം. 4-ാമത്തെ ശ്ലോകം. ദംഭോദർപ്പോഭിമാനശ്ച ക്രോധപാരുഷ്യമേവച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥസമ്പദമാസുരീം. ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുരഗുണങ്ങളാണ്. മുമ്പ് പറഞ്ഞതൊക്കെ ദൈവീ ഗുണങ്ങളാണ്. അപ്പോൾ ഇതിന്റെ വിപരീതമായിട്ടുള്ള ആസുരി ഗുണം ദംഭം എന്ന് പറഞ്ഞാൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് അഹംഭാവം ഉണ്ടാവുക, അത് പാടില്ല. ദർപ്പം, ഞാൻ വലിയ കുലത്തിലാണ്, പദവിയിലാണ് എന്നൊക്കെയുള്ള അരോഗൻസ് പാടില്ല. അതിമാന എന്ന് പറഞ്ഞാൽ തലയെടുപ്പോടെ നിന്നിട്ട് എന്നെ എല്ലാവരും അനുസരിക്കുക, സേവകന്മാരാലൊക്കെ അഭിരമിക്കുക, അങ്ങനെയൊക്കെയുള്ള. ക്രോധം എന്ന് പറഞ്ഞാൽ ദേഷ്യം, അല്ലെ? തമോ ഗുണത്തിലുള്ളവർക്ക്. പാരുഷ്യം എന്ന് പറഞ്ഞാൽ മുമ്പ് മൃദുലത എന്ന് പറഞ്ഞു, മാർദ്ദവം പറഞ്ഞു. അതിന്റെ വിപരീതം പാരുഷ്യം, കഠിനമായിട്ടുള്ള പെരുമാറ്റം, കഠോര ശബ്ദം, അതൊക്കെ. അജ്ഞാനം,
ശാസ്ത്രമോ ആചാര്യന്മാരെയോ ഒന്നും അനുസരിക്കില്ല, തോന്നിയ പോലെ പ്രവർത്തിക്കുക. അഭിജാത, ഞാൻ വലിയവനാണ് എല്ലാവരെക്കാളും എന്നുള്ള ഒരു അഹങ്കാരം. അങ്ങനെ അജ്ഞാനം എന്ന് പറയുന്നത് ഒരു എക്സ്ക്യൂസ് അല്ല അല്ലെ. മനുഷ്യജന്മം നമുക്ക് ലഭിച്ചാല് നമ്മൾക്ക് ബ്രഹ്മജിജ്ഞാസ വേണം, ഭഗവാനെ അറിയാനുള്ള ഒരു ജിജ്ഞാസ ഉണ്ടാവണം. 5-ാമത്തെ ശ്ലോകം. ദേവി സമ്പദ്വിമോക്ഷായ നിബന്ധായ സുരീമത മാശുച സമ്പദം ദേവീം അഭിജാതോസി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തി സാധകങ്ങളും ആസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അർജുനനോട് പറഞ്ഞു, നീ ഇതിൽ രണ്ടിലും ദൈവിക ഗുണത്തിലാണ് വരിക. അത് ദൈവിക ഗുണങ്ങൾ മുക്തി സാധകങ്ങളാണ്, ആസുര ഗുണങ്ങളോ ബന്ധന കാരണങ്ങളാണ് എന്ന്. അർജുനനോട് ഭഗവാൻ പറയുന്നുണ്ട്, നീ യുദ്ധം ചെയ്യുകയാണ് അല്ലേ, അതൊരു ഘോര കർമ്മമാണ്. എങ്കിലും നീ ആസുരി സ്വഭാവി അല്ല. ഒരു ക്ഷത്രിയൻ ശത്രുവിന് നേരെ പൊരുതുന്നത് ദിവ്യകൃത്യം തന്നെയാണ്. ജീവിതത്തിലെ വ്യത്യസ്ത ആശ്രമധർമ്മങ്ങളെ അനുസരിക്കുക, അത് തന്നെയാണ് ധർമ്മം. ദൈവീ സമ്പത്ത് മോക്ഷപ്രദാണ്, ആസുരം ബന്ധനകാരനാണ് എന്ന് പറഞ്ഞു. അപ്പോ നമ്മുടെ ചരിത്രത്തിലും നമുക്ക് പറയണ്ടേ അല്ലെ, അസുരന്മാര് ദേവന്മാര്, കശ്യപൻ ദിതി അവര് ദൈത്യന്മാര്. 2 ഭാര്യമാരാണ്, ദിതി അതിഥി. അതിഥിക്ക് ഉണ്ടാവുന്ന മക്കള് ദേവകള്, എന്നാൽ ദിതിക്ക് ഉണ്ടാവുന്നത് അസുരി ശക്തിയിലുള്ള മക്കളാണ്, നമുക്കറിയാം. അപ്പോ കൃഷ്ണൻ അസുരരെ ധാരാളം വധിക്കുന്നുണ്ട് അല്ലെ. അവരൊക്കെയും മോക്ഷപ്രാപ്തി കിട്ടി ഭഗവാന്റെ കയ്യാലെ വധിക്കപ്പെട്ടത് കൊണ്ട്. കാളിയനെ വധിച്ചില്ല, യമുനയെ അഭയം പ്രാപിച്ചത് കാരണത്താലാണ്. 6-ാമത്തെ ശ്ലോകം. ദൗഭൂത സർഗൗ ലോകേസ്മിൻ ദൈവ ആസുരേവ ച ദൈവോ വിസ്തരശ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം ദൈവികം എന്നീ 2 വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ചു പറഞ്ഞുവല്ലോ, ഇനി ആസുരങ്ങളായവയെ വിവരിക്കാം. ഇനി കുറെ ശ്ലോകങ്ങളിലെ ആസുര ഗുണങ്ങൾ തന്നെയാണ് പറയണത്. ഭൗതികതയിൽ ബദ്ധരായ ജീവാത്മാക്കളാണ് ഇവരൊക്കെ. ദൈവിക പ്രകൃതിക്കാര് നിയന്ത്രിത ജീവിതമാണ് നയിക്കുക. പ്രാമാണികരുടെയും വേദഗ്രന്ഥങ്ങളുടെയും ഒക്കെ നിബന്ധനകളെ അനുസരിക്കും അവര്. ജീവിത നിയമങ്ങളെ മറികടന്ന് തന്നിഷ്ടപ്രകാരം ജീവിക്കുന്ന കൂട്ടരാണ് ഈ ആസുരികള് എന്ന് പറയുന്നത്. ഗൃഹസ്ഥന്മാർക്കൊക്കെ പഞ്ചമഹായജ്ഞം ഒക്കെ നടത്തേണ്ടതുണ്ട് അല്ലെ. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവര് ചെയ്യില്ല. അപ്പോ നല്ല ചിന്ത, വാക്ക്, പ്രവൃത്തി എല്ലാം വേണമല്ലേ, ശുദ്ധമാവണം എല്ലാം. അങ്ങനെയാണ് പരിപൂർണത നേടാൻ പറ്റുള്ളൂ. കാമം, ക്രോധം, ദംഭം, ദർപ്പം, പാരുഷ്യം ഇതൊക്കെ ഒഴിവാക്കണം എന്ന് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു തരികയാണ് പലതും. നമ്മൾ നന്നാവണം എന്ന് ഭഗവാന് വിചാരമുണ്ട് അല്ലേ. പാരൻസ് മക്കളോട് പറയണ പോലെയാണ്. 7-ാമത്തെ ശ്ലോകം. പ്രവൃത്തിം ച നിവൃത്തിം ച ജനാന വിദുരാസുര ന ശൗചം നാഭിചാചാരോ ന സത്യം തേഷു വിദ്യതേ. ചെയ്യേണ്ടതെന്തെന്നോ ചെയ്യരുതാത്തതെന്തെന്നോ ആസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. ഇപ്പൊ നമ്മള് നോക്കിയ മഹാഭാരതത്തിലെ കഥാപാത്രങ്ങളെ നോക്കാം, നമുക്കറിയാം. ദുര്യോധനൻ, വിതുരര് മഹാത്മാവായിരുന്നു. അദ്ദേഹത്തെ അപമാനിക്കുന്നുണ്ട് അല്ലെ. ഹസ്തിനപുരത്ത് നിന്ന് പറഞ്ഞു വിട്ടു, അദ്ദേഹം പോയി അപമാനം സഹിക്കവയ്യാഞ്ഞിട്ട്. യുധിഷ്ഠിരനോ വിതുരരെ ബഹുമാനിച്ച് കാൽക്കൽ വീഴുന്നുണ്ട് അല്ലെ. ദുര്യോധനൻ ദ്രൗപദിയെ അപമാനിച്ചു. എന്നാൽ അർജുനനെ കണ്ട സ്വർഗത്തിൽ പോയ അർജുനനെ കണ്ട ഉർവശി പറയാണ്, അങ്ങയോടൊപ്പം ഭോഗസുഖം അനുഭവിക്കണം എന്ന് പറഞ്ഞപ്പോ, എനിക്ക് അങ്ങ് കുന്തി മാതാവിനെ പോലെയാണ്, മാത്രമല്ല പ്രപിതാമഹൻ പുരൂരവസ് അങ്ങയെ വിവാഹം ചെയ്തിരുന്നു. അങ്ങനെ പുരുവംശം, അതാണ് പിന്നെ കുരുവംശമായത്. അതിനാല് അങ്ങ് എന്റെ മുത്തശ്ശിയാണ് എന്ന് അങ്ങനെ ദേഷ്യം ശപിച്ചു. നീ നപുംസകമായി പോകട്ടെ എന്ന് ഉർവശി ശപിച്ചു. അതും ഒരു അനുഗ്രഹമായി അല്ലെ അർജുനന്. 13 വർഷം വനവാസത്തിന്റെ ഒടുവിലുള്ള അജ്ഞാതവാസം. അവിടെ വിരാട രാജ്യത്ത് ഉത്തരയുടെ ഡാൻസ് ടീച്ചറായി അല്ലെ, ബൃഹന്തളയായി നിന്നു.
ഒടുവില് അർജുനനാണ് എന്നറിഞ്ഞപ്പോ ഉത്തരയെ വിവാഹം കഴിക്കാൻ രാജാവ് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോ പറയാണ്, ശിഷ്യ എന്ന് പറഞ്ഞാല് മകൾക്ക് തുല്യാണ്, എനിക്ക് വിവാഹം കഴിക്കാൻ സാധിക്കില്ല. എന്റെ മകൻ അഭിമന്യു 16 വയസ്സ്, ഉത്തരയെ വിവാഹം ചെയ്യും എന്ന്. സ്ത്രീയോടുള്ള ആദരവാണ് അവര് കാണിക്കുന്നത്. മുതിർന്നവരെയും ഒക്കെ ആദരിക്കും. പ്രഭുപാദിനോട് ഒരിക്കലെ ഒരു യുക്തിവാദി ചോദിക്കുകയാണ്, നിങ്ങൾ ഈ എപ്പോഴും കൃഷ്ണ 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്, അവസാനം മരണവേളയില് നിങ്ങൾക്ക് മനസ്സിലാവുകയാണ് ഭഗവാൻ ഇല്ല എന്ന്. അപ്പോ എന്താ സംഭവിക്കാന്ന് ചോദിച്ചു. അപ്പൊ പ്രഭുപാദ് പറഞ്ഞു, ഒന്നും സംഭവിക്കില്ല, ഞങ്ങളല്ലെങ്കിലും ആനന്ദത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. കൃഷ്ണ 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 എന്ന് പറഞ്ഞോട്ടെ, ഞങ്ങൾ ആനന്ദത്തോട് കൂടിയിട്ടാണ് ജീവിക്കുന്നത്. അതിപ്പോ അവസാനം ഭഗവാൻ ഇല്ല എന്നറിഞ്ഞാലും ഞങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. മറിച്ച് നിങ്ങൾക്കോ അവസാന വേളയില് ഭഗവാൻ ഉണ്ട് എന്നറിഞ്ഞാൽ നിങ്ങൾ എന്തു ചെയ്യും? നിങ്ങളുടെ ഈ ജീവിതം നിഷ്ഫലമായില്ലേ എന്ന് ചോദിക്കുകയാണ്. എട്ടാമത്തെ ശ്ലോകം. അസത്യം അപ്രതിഷ്ഠം തേ ജഗദാഹുരനീശ്വരം അപരസ്പര സംഭൂതം കിമന്യത് കാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായി ഒരു ഈശ്വരനില്ലെന്നും അവർ പറയുന്നു. ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉത്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് അവർ പറയുന്നത്. ഈ ലോകം കാൽപ്പനികമാണ് എന്നാണ് ആസുരികൾ കരുതുന്നത്. അല്ലെ, ഒരു ഫൗണ്ടേഷനും ഒന്നുമില്ല, സെക്സ് ഡിസയർ മാത്രാണ്. അല്ലെ, കുംഭകർണൻ പോലും രാവണന്റെ അടുത്ത് പറയുന്നുണ്ട് സീതയെ തിരിച്ചയക്കൂ എന്ന്. മണ്ഡോദരി പറയുന്നുണ്ട്. ഒന്നും കേട്ടില്ല, അല്ലെ, ചെവിക്കൊണ്ടില്ല. രാജ്യവും വംശവും സ്വയവും എല്ലാം നശിച്ചു. അല്ലെ, ആസുര സ്വഭാവികള് പ്രപഞ്ചത്തിനെ ഒരു മായക്കാഴ്ചയായിട്ടാണ് കാണുന്നത്. കാരണമോ കാര്യമോ നിയന്താവോ ഉദ്ദേശമോ ഒന്നും അവർക്കറിയില്ല. എല്ലാം മിഥ്യയാണ് അവർക്ക്. ജീവനും ശരീരവും എല്ലാം ഒന്നാണ് അവർക്ക്. ജ്ഞാനം സമ്പാദിക്കുന്നതിന് പകരം സ്വപ്ന ലോകത്തിൽ കുടുങ്ങിക്കിടക്കുന്നവരാണ്. അവരാണ് ഈ ആതങ്കവാദമൊക്കെ അഴിച്ചുവിടുന്നത്. അല്ലെ, ലോകനാശകരങ്ങളായിട്ടുള്ള കാര്യങ്ങൾ വരെ ചെയ്യും അവര്. 9. ഏതാം ദൃഷ്ടിമവഷ്ടഭ്യ നഷ്ടാത്മാനോ അല്പബുദ്ധയ പ്രഭവന്ത്യുഗ്രകർമാണ ക്ഷയായ ജഗതോഹിത. ഉഗ്രകർമ്മങ്ങൾ ചെയ്യും അവര്. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. ആസുര സ്വഭാവികള് അല്ലെ, ലോകനാശത്തിലേക്ക് നയിക്കുന്ന ദുഷ്കർമ്മങ്ങളാണ് ചെയ്യ. ബുദ്ധിയില്ല, ഈശ്വരനെ അറിയുന്നില്ല, ഭൗതികത ആവുന്നത്ര ആസ്വദിക്കുക, അതിനായിട്ട് ഉപാധികൾ ഓരോന്ന് കണ്ടെത്തും. ഫലം എന്താണ്? ജനങ്ങൾ അധികം അക്രമാസക്തരാവുക, നിഷ്ഠൂരന്മാരാവുക, അല്ലെ, സ്വയം അബ്യൂസേഴ്സ് ആവുക ചെയ്യണത്. ടെറർ, അല്ലെ, ആതങ്കവാദം, അതൊക്കെ. ഇപ്പൊ കലിയുഗത്തില് 10,000 വർഷം കൂടെ കഴിഞ്ഞാല് സഹിക്കാൻ കഴിയില്ല എന്നാ പറയാ. 4,27,000 വർഷങ്ങൾ കൂടെ കഴിയണം, അപ്പോഴാണ് കൽക്കി അവതരിക്കുക. അതിനു മുമ്പ് തന്നെ വല്ലാത്ത മോശം അവസ്ഥയായിരിക്കും ഇവിടെ എന്നാണ്. 10ാമത്തെ ശ്ലോകം. മാമാശ്രിത്യ ദുഷ്പൂരം ദംഭമാനമദാന്യുത മോഹാത് ഗൃഹീത്വാ സദ്ഗ്രാഹാൻ പ്രവർത്തന്തേ ശുചിവ്രത. അടക്കാനാവാത്ത കാമം പൂണ്ടും ദംഭം ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായ ആസുര സ്വഭാവികൾ ക്ഷണികമായതിനാൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. ഒരിക്കലും തൃപ്തി വരാത്ത സുഖഭോഗ ആസക്തിയാണ് അവരിൽ ഉണ്ടാവുക. മായാമോഹിതരായിട്ട് ഇങ്ങനെ പ്രയത്നം ചെയ്യും. തെറ്റായ വഴിയാണ് എന്നൊന്നും അറിയില്ല. മലിനമായിട്ടുള്ള ശീലങ്ങള്, മിഥ്യാഹങ്കാര പ്രേരിതമായിട്ട് വേദസമ്മതമല്ലാത്ത സിദ്ധാന്തങ്ങള് ഒക്കെയാണ് ആവിഷ്കരിക്കുക. ഇപ്പൊ ഇവിടെ കൊടുത്തിരിക്കുന്നത് ആരാണ്? ദക്ഷ പ്രജാപതി. വളരെ സുന്ദരനാണ് അല്ലേ? ദക്ഷ പ്രജാപതിയുടെ കഥയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ബ്രഹ്മപുത്രനാണ് ദക്ഷൻ. ദക്ഷൻ പിതാവിന്റെ അതിലാളനായാല് മതാന്ധനായിട്ട് തീർന്നു. ഒരിക്കലും പ്രജാപതിമാരുടെ വലിയ സത്രം ഉണ്ടായി. അവിടെ സർവ്വദേവതകളും ഋഷീശ്വരന്മാരും അതിൽ സംബന്ധിച്ചു. ദക്ഷ പ്രജാപതി സഭയിൽ പ്രവേശിച്ച നേരം ശ്രീപരമേശ്വരനും ബ്രഹ്മാവും ഒഴികെ മറ്റെല്ലാവരും എഴുന്നേറ്റ് നിന്ന് വന്ദിച്ചു. ദക്ഷൻ തന്നെ വന്ദിക്കാത്ത കാരണത്താല് ശ്രീപരമേശ്വരന്റെ നേരെ കോപിച്ചു. അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ലാത്ത നീച ശബ്ദങ്ങളെ കൊണ്ട് ശിവനെ അധിക്ഷേപിച്ചു.
തന്നെയല്ല ശപിക്കുകയും ചെയ്തു. ഇത് കേട്ട് നന്ദീശ്വരന് സഹിച്ചില്ല. അദ്ദേഹം ദക്ഷനെയും ദക്ഷാനുയായികളെയും ഒക്കെ ശപിച്ചു. ഈ ക്രുദ്ധനായിട്ടുള്ള ഭൃഗു ശൈവന്മാരെ ശപിച്ചു. ഇതെല്ലാം കണ്ട് ശിവൻ ആ സഭയിൽ നിന്ന് മാറിപ്പോയി. അങ്ങനെ പ്രജാപതിമാര് സത്രം അവസാനിപ്പിച്ച് തങ്ങളുടെ സ്ഥാനങ്ങളിലേക്കും പോയി എന്നാണ്. ദക്ഷ പ്രജാപതി തരം കിട്ടുമ്പോഴൊക്കെ ശ്രീ പരമേശ്വരനെ അപമാനിക്കാൻ തുടങ്ങി. അതിനുവേണ്ടി തന്നെ ഒരു യജ്ഞം ആരംഭിച്ചു. അങ്ങോട്ട് ശ്രീ പരമേശ്വരനെ ഒഴിച്ച സകല ദേവതകളെയും ഋഷീശ്വരന്മാരെയും എല്ലാം അതിന് ക്ഷണിച്ചു. യജ്ഞം സഘോഷം ആരംഭിക്കപ്പെട്ടു. അങ്ങനെ ദേവസംഘങ്ങളൊക്കെ സർവാഭരണ വിഭൂഷിതകളായിട്ടുള്ള പത്നിമാരും കൂടിയിട്ട് ഇങ്ങനെ വിമാനങ്ങളിൽ കയറി ആകാശമാർഗത്തിലൂടെ വരികയാണ്. ഇതൊക്കെ കണ്ടിട്ടും അവരുടെ സംസാരമൊക്കെ കേട്ടിട്ടും സതീദേവിക്കും തോന്നി, പിതാവിന്റെ ഈ യജ്ഞ മഹോത്സവത്തിൽ എനിക്കും പങ്കുകൊള്ളണം. ഭർത്തൃ സമീപം ചെന്ന് പറഞ്ഞു. അപ്പോ പിതൃഭവനത്തിൽ പോകുന്നതിന് വിലക്കൊന്നുമില്ല, പ്രത്യേക ക്ഷണമൊന്നും ആവശ്യമില്ല അല്ലേ. പക്ഷേ ഇവിടെ പോകണ്ട, നമ്മൾ അപമാനിതരാവും, അതുകൊണ്ട് പോകണ്ട എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നിഷേധിച്ചിട്ടും സതീദേവി അത് കൂട്ടാക്കിയില്ല. യജ്ഞസ്ഥലത്തേക്ക് പുറപ്പെട്ടു. അപ്പൊ കുറെ ഭൂതഗണങ്ങളും ദേവിയെ അനുഗമിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ അവിടെ ചെന്നപ്പോഴോ ആരും ആദരിച്ചില്ല ദേവിയെ. സഹോദരിമാരെയും മാതാവിനെയും അവരെയൊക്കെ കണ്ടു കുശല പ്രശ്നം ചെയ്തു. മറ്റാരും ഒന്നും മിണ്ടി പോലും ഇല്ല. അങ്ങനെ ഈ എന്താ പറയാ, ഈ യജ്ഞശിഷ്ടം ബാക്കി എല്ലാവർക്കും വെച്ചിട്ടുണ്ട്, പക്ഷെ ശിവന് വെച്ചിട്ടില്ല. അങ്ങനെ സങ്കടമായി. ഭഗവൻ നിന്ദ ചെയ്യുന്ന ആ ഇങ്ങനെയുള്ള ഒരാളിൽ നിന്ന് ജനിച്ച ഞാൻ എൻ്റെ ദേഹത്തെ ഞാൻ ഇങ്ങനെ ഇനി ധരിക്കില്ല. ഞാൻ ദാക്ഷായണി എന്ന് എനിക്കിനി വിളിക്കേണ്ട, ലജ്ജ തോന്നുന്നു, എന്നെ ആരും അങ്ങനെ വിളിക്കേണ്ട എന്ന് പറഞ്ഞിട്ട് അഗ്നിയില് ദേഹം ദഹിപ്പിച്ചു. അങ്ങനെ ഭഗവത് പാർഷദന്മാരൊക്കെ ആയുധങ്ങൾ ഉയർത്തിയിട്ട് പുറപ്പെട്ടു. ഭൃഗു ദക്ഷിണാഗ്നിയിൽ ഹോമിച്ചപ്പോഴ് ഭൃഗുക്കൾ എന്നുള്ള അനേകം ദേവതകൾ ഉണ്ടാവുക, എന്നിട്ട് ഭൂതഗണങ്ങളെ ഓടിക്കുകയും ചെയ്തു. വിവരം അറിഞ്ഞിട്ട് ശ്രീരുദ്രൻ കുപിതനായി കോപാധിക്യത്താല് ജട പറിച്ച് നിലത്തടിച്ചു. അതിഭയങ്കര മൂർത്തിയായിട്ടുള്ള വീരഭദ്രൻ ജനിച്ചു. ദക്ഷനെയും യജ്ഞത്തെയും നശിപ്പിക്കൂ എന്ന് ആജ്ഞാപിച്ചു. അങ്ങനെ വീരഭദ്രൻ ഭടന്മാരോടുകൂടി വന്ന് ആകാശമാർഗം ധൂളി പടലത്താലെ ആകെ പരിസരമൊക്കെ ആവൃതമായി. അങ്ങനെ എല്ലാവരും എന്താണെന്ന് അറിയാതെ പരിഭ്രമിച്ചു. ദക്ഷൻ ഭഗവാനെ അപമാനിച്ചതിന്റെ ഫലം തന്നെയാണ് എന്ന് പലരും പറഞ്ഞു. അങ്ങനെ യജ്ഞശാലയിലൊക്കെ എല്ലാവരും വന്ന് ക്ഷണനേരം കൊണ്ട് എല്ലാം നശിപ്പിച്ചു അവിടുത്തെ. അങ്ങനെ ഭഗവൻ നിന്ദയില് പങ്കാളിയായവരെയൊക്കെ പല യാതനകള്, കണ്ണുകളൊക്കെ ചൂഴ്ന്നെടുത്തു, പല്ലുകളൊക്കെ കൊഴിച്ചു. അങ്ങനെ ദക്ഷനെ കൊല്ലാൻ അടുത്തു. അപ്പോൾ വിഷമാണെന്ന് കണ്ടപ്പോ പശുവിനെ ഹിംസിക്കുന്ന മാതിരി കഴുത്തിൽ അമർത്തിപ്പിടിച്ച് ശ്വാസരോധം വരുത്തിയിട്ട് നിഗ്രഹിച്ചു. ദക്ഷന്റെ ശിരസ്സറുത്തിട്ട് തീയിലിട്ട് ഹോമിക്കുകയും ചെയ്തു. അങ്ങനെ പിന്നെ വന്നിട്ട് നമുക്കറിയാം എന്താണ് ദക്ഷനിങ്ങനെ വേറൊരു ശിരസ് വെച്ച് കൊടുക്കുന്ന കഥയൊക്കെ ഉണ്ട്. അത് പിന്നീട് നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഇവിടെ 11-12 ശ്ലോകങ്ങളിലെ താല്പര്യം. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം എന്നവർ കരുതുന്നു. അക്കാരണത്താൽ ജീവിത അവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായും വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിലകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. ഇന്ദ്രിയ വിഷയ തൃപ്തിയാണ് അവരുടെ മെയിൻ കാര്യം അല്ലേ. അപ്പോ ഇവിടെ കൊടുത്തിരിക്കുന്ന ചിത്രം നമുക്കറിയാം. വസുദേവര് ദേവകി ദേവിയെ വിവാഹം ചെയ്തു പോകുമ്പോഴേ കംസൻ അല്ലേ 8ാമത്തെ പുത്രൻ കൊല്ലുമെന്ന് പറഞ്ഞപ്പോഴ് കംസൻ ഈ ദേവകി ദേവിയെ കൊല്ലാൻ നോക്കുന്നത് അത് മുമ്പ് പറഞ്ഞ കഥയാണ്. അപ്പോ എപ്പോഴും ഇവര് ഒന്നും അറിഞ്ഞുകൂടാ, ശരിതെറ്റുകളൊന്നും അവർക്ക് അറിഞ്ഞുകൂടാ. ഇന്ദ്രിയ തൃപ്തി മാത്രമാണ് ആവശ്യം എന്നാണ് അവർ കരുതുന്നത്. അതിപ്പം മൃഗങ്ങളും അങ്ങനെയാണ് അല്ലേ. ആഹാരം, നിദ്ര, ഭയം, മൈഥുനം അത് മൃഗങ്ങൾക്കും ഉണ്ട്, ഈ കൂട്ടർക്കും അത് തന്നെയുള്ളൂ.
കാമക്രോധങ്ങൾക്ക് അധീനരായിട്ട് സുഖഭോഗങ്ങൾക്കായിട്ട് അന്യായം ചെയ്യാനും ഒന്നും അവർക്ക് ഒരു മടിയുമില്ല. ഇപ്പോ ധൃതരാഷ്ട്രർക്ക് ദുഷ്ടനായിരുന്നു അല്ലേ, അദ്ദേഹത്തിന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഭീമൻ ശപഥം ചെയ്തിരുന്നു, 100 പുത്രരെയും ഞാൻ വധിക്കും എന്ന്. ക്ഷത്രിയ പ്രതിജ്ഞ അത് പാലിക്കപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ട് ശാന്തിയോടെ ഉറങ്ങാൻ പോലും കഴിഞ്ഞില്ല അല്ലേ. അതേപോലെ കംസൻ കൃഷ്ണനെ വധിക്കാൻ നടന്നു അല്ലെ, ഒരു ദിനം പോലും ഉറങ്ങാൻ സാധിച്ചില്ല. മായാ വലയത്തിൽ അകപ്പെട്ടാല് എത്ര കൈകാലിട്ട് അടിച്ചാലും പിന്നെ രക്ഷപ്പെടില്ല. 8 കാലി സ്വന്തം വലയിൽ കുടുങ്ങുന്ന പോലെയാണ് അല്ലെ ഇവിടെ കംസനെയാണ് കാണിച്ചിട്ടുള്ളത്. 13, 14, 15 ശ്ലോകങ്ങളുടെ താല്പര്യമാണ് ഇവിടെ പറയുന്നത്. അസുര സ്വഭാവി ഇങ്ങനെ വിചാരിക്കും, ഇന്നെനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും. ഇത്ര ധനം എനിക്ക് ഇപ്പോഴുണ്ട്, അത് ഭാവിയിൽ കൂടി കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു. ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും. ഞാൻ എല്ലാറ്റിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്. എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്. കുലീനരായ ബന്ധുക്കളുണ്ട് എനിക്ക്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായ ആരുണ്ട്? ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്താൽ മോഹിതരാവുന്നു. ഞാൻ അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും, ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ മായാ വലയത്തിൽ അകപ്പെട്ട് ജീവിക്കും. ഇവിടെ കാണിച്ചിരിക്കുന്ന പിക്ചർ ദ്രൗപദി വസ്ത്രാക്ഷേപമാണ്, നമുക്കറിയുന്നതാണ്. 16-ാമത്തെ ശ്ലോകം. അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃത പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേഷു ചൗ. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. എന്താ ചെയ്യണേ? ഇവര് വ്യാമോഹാണ് അല്ലെ, കൂടുതല് ശരിയായിട്ട് ചിന്തിക്കാനുള്ള ബുദ്ധിയില്ല. അങ്ങനെ അവര് നരകത്തിൽ പതിക്കുകയാണ് അവനവന്റെ ദുഷ്കർമ്മ ഫലമായിട്ട്. ഇവിടെ കൊടുത്തിട്ടുള്ള പിക്ചർ ആരുടെയാണ്? ശിശുപാലൻ അല്ലെ, രാജസൂയം നടക്കുകയാണ്. രാജസൂയത്തിന്റെ സന്ദർഭമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ യുദ്ധമൊക്കെ കഴിഞ്ഞു, യുധിഷ്ഠിരൻ രാജാവായി അഭിഷേകം ഒക്കെ ചെയ്യപ്പെട്ടു. അങ്ങനെ ഭഗവത് ആജ്ഞ അനുസരിച്ച് രാജസൂയത്തിൽ എടുത്തു. അപ്പോ ദ്വൈപായനൻ, ഭരദ്വാജൻ, വസിഷ്ഠൻ, വിശ്വാമിത്രൻ മുതലായ ഋഷീശ്വരന്മാരെയൊക്കെ ഋത്തുക്കളായിട്ട് ഭരിച്ചു. ഭീഷ്മ ദ്രോണാദികളായിട്ടുള്ള പൂജനീയരായവരെയൊക്കെ വരുത്തി. അങ്ങനെ ലക്ഷക്കണക്കിന് പ്രജകളും വന്നുകൂടി ഈ യജ്ഞം കാണാന്. ബ്രഹ്മാവ്, ഇന്ദ്രാദി ലോകപാലന്മാര്, സിദ്ധഗന്ധർവാദികള് മുതലായവരൊക്കെ യജ്ഞത്തിന് എത്തിച്ചേർന്നു. അപ്പൊ സർവേശ്വരനായിട്ടുള്ള പ്രഭു ശ്രീകൃഷ്ണൻ ഒരു ദാസനെ പോലെ അവിടെ വർത്തിക്കുകയാണ്, ഓരോരോ ജോലികളൊക്കെ ചെയ്ത്. അപ്പോൾ അഗ്രപൂജയ്ക്ക് ആരെ വരിക്കണം എന്നുള്ള ആലോചനയായി. അവസാനം പറഞ്ഞു, എന്താണ്, ശ്രീകൃഷ്ണനെ തന്നെയാണ് വേണ്ടത്. അങ്ങനെ ആ പാദമൊക്കെ കഴുകിച്ച് ആ പുണ്യ തീർത്ഥം ശിരസിൽ എല്ലാവരും ധരിച്ചു. അങ്ങനെ പുഷ്പങ്ങളൊക്കെ ഇട്ട് പൂജയൊക്കെ ചെയ്തു. ഇതൊക്കെ കണ്ടിട്ട് ശിശുപാലന് സഹിക്കാൻ പറ്റണില്ല. അപ്പൊ ക്രുദ്ധനായിട്ട് പല പല നീച വാക്കുകളൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങി, അധിക്ഷേപിച്ചു. അങ്ങനെ ഇതൊക്കെ കേട്ടിട്ട് കൃഷ്ണൻ ഒന്നും മിണ്ടാതിരുന്നു. മറ്റുള്ള സദസ്സിലുള്ളവരൊക്കെ ചെവി പൊത്തി. അപ്പോഴേക്കും പാണ്ഡവന്മാര് ആയുധം എടുത്തിട്ട് ശിശുപാലന്റെ നേരെ പുറപ്പെട്ടു. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു വേണ്ട പറഞ്ഞിട്ട് സുദർശന ചക്രം എടുത്തിട്ട് ആ ശിശുപാലന്റെ ശിരസ് ഛേദിച്ചു. അപ്പൊ ശിശുപാലൻ എങ്ങനെയാണ്? ശിശുപാലൻ ബന്ധു തന്നെയാണ് കൃഷ്ണന്റെ. അപ്പൊ ഈ കുട്ടി ജനിക്കുമ്പോഴ് ഈ കുട്ടിക്ക് വ്യത്യസ്തത ഉണ്ടായിരുന്നു, കൈകളൊക്കെ അധികം ഉണ്ടായിരുന്നു. അപ്പോഴ് ആചാര്യന്മാര് പറഞ്ഞു, ഇങ്ങനെ ആരാണോ ഈ കുട്ടിയെ എടുക്കുന്ന വേളയില് ഈ കുട്ടിയുടെ അധികമുള്ള കൈകളൊക്കെ വീണു പോകുന്നത്, ആ ആളാൽ തന്നെയാണ് ഈ കുട്ടി വധിക്കപ്പെടുക എന്ന്. അങ്ങനെ പലരും വന്ന് കുട്ടിയെ എടുത്തു. കൃഷ്ണനും ഒരിക്കൽ വന്നിട്ട് കുട്ടിയെ എടുത്തപ്പോഴ് അങ്ങനെ നോർമൽ കുട്ടിയായി മാറി. അപ്പോഴാ അമ്മയ്ക്ക് മനസ്സിലായി, കൃഷ്ണന്റെ കയ്യാലാണ് എൻ്റെ മകന്റെ മരണം ഉണ്ടാവുക. അപ്പൊ അമ്മ റിക്വസ്റ്റ് ചെയ്തു, എൻ്റെ മകനെ ഉപദ്രവിക്കരുത് കൃഷ്ണ നീയ്. ഇല്ല അമ്മേ, ഞാന് അവന്റെ 100 തെറ്റുകൾ ഞാൻ പൊറുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ 100 അല്ല 1000 തെറ്റ് പോലും ഭഗവാൻ പൊറുത്തു. അതിനുശേഷമാണ് ഇങ്ങനെ പറഞ്ഞപ്പോഴാണ്
അങ്ങനെ ആ, 3 ജന്മമായിട്ടാണ്. അത് അടുത്ത കഥയായിട്ട് ഞാൻ പറഞ്ഞു തരാം. അപ്പൊ ശിശുപാല ദേഹത്തിൽ നിന്ന് ഒരു ദിവ്യ തേജസ് ആകാശത്തിലേക്ക് ഉയർന്നു എന്നാണ്. എല്ലാവരും നോക്കി നിൽക്കെ ആ തേജസ് ഈ കൃഷ്ണനിൽ വന്നു ലയിച്ചു എന്നാണ്. അപ്പൊ 3 ജന്മത്തിന്റെ നിരന്തരം ഭാവന ചെയ്തതിന്റെ ഫലമായിട്ടാണ് ആ പരമഗതി ഉണ്ടായത് എന്നാണ്. ആ കഥ ഞാൻ ഇപ്പൊ അടുത്ത നെക്സ്റ്റ് പറയാൻ പറ്റും. 17ാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം: നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. വിധിപ്രകാരമൊന്നും അല്ല, മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടി വരം ആവശ്യപ്പെടുക, അല്ലെ? ഇവിടെ ഭസ്മാസുരനെ കാണിച്ചിട്ടുണ്ട്. ശരീരം പോലും ഹോമിക്കാൻ, കഴുത്തറുത്ത് ഹോമിക്കാൻ തയ്യാറായി വരപ്രാപ്തിക്ക് വേണ്ടിയിട്ട്. എല്ലാവരെയും വധിക്കാനുള്ള വരാണ്, അല്ലാണ്ട് നന്മയ്ക്ക് വേണ്ടിയുള്ള വരമൊന്നല്ല ചോദിക്കുന്നത്. എന്തും അധാർമിക പ്രവർത്തികളും ചെയ്യാൻ അവർക്ക് മടിയില്ല, തൃഷ്ണയാണ് അവർക്ക് കൂടുതൽ, അല്ലേ? അപ്പോ അതാണ് ആസുരി സ്വഭാവം ഉള്ളവര് ചെയ്യണത് എന്നാണ്. ഇനി 18ാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം: അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അതല്ലേ ഇപ്പോ ശിശുപാലന്റെ കാര്യം ഉണ്ടായത്, അല്ലേ? അവർക്ക് നല്ല ചിന്തകളോ നല്ല പ്രവൃത്തിയോ ഒന്നും അവരിൽ നിന്ന് വരില്ല. മിഥ്യാഹങ്കാരം, ഗർവം, കാമം, ക്രോധം ഇതുകൊണ്ടൊക്കെ സംഭ്രാന്തരാവുകയാണ് അവര്. അവർക്ക് നല്ല ശക്തിയും ഉണ്ടാവും. അങ്ങനെ തങ്ങളുടെ ശരീരത്തിലും മറ്റുള്ളവരുടെ ശരീരത്തിലും കുടികൊള്ളുന്ന ആ ഭഗവത് അംശം, അല്ലെ, ഭഗവത് ചൈതന്യം, അതിനോട് ഒന്നും ഒരു വിലയില്ല. ഈർഷ്യാലുക്കളായിട്ട് ഈ ധർമ്മത്തെ പഴിക്കണ കൂട്ടരാണ് അവര്. അപ്പോ എന്താണ് കഥ? ഇത് ഞാൻ പറയാം. ഇത് സിംഹകേയ എന്ന് പറഞ്ഞിട്ട് എന്താണ്, പാലാഴി കടഞ്ഞ വേളയില് പാലാഴി മഥനം നടന്നു. കുറെ ഉച്ചൈശ്രവസ്, ഐരാവതം, അങ്ങനെ പലതും വന്നു, അല്ലെ? പാലാഴിയിൽ നിന്ന് പൊന്തി വന്നു. ലക്ഷ്മി ദേവി വന്നു. ആദ്യം വന്നത് കാളകൂട വിഷം, നമുക്കറിയാം. അത് ശിവൻ അത് കുടിച്ചു, അതൊക്കെ നമുക്കറിയുന്നതാ. അതിനുശേഷം ധന്വന്തരി മൂർത്തിയായിട്ട് ഭഗവാൻ വിഷ്ണു തന്നെ ഈ ഇതും കൊണ്ട്, അമൃതും കൊണ്ട്, അമൃത കലശവുമായിട്ട് വന്നു, അല്ലെ? അത് കിട്ടിയ ഉടനെ അവര് എന്താ പറയാ, അസുരന്മാരത് കൈക്കലാക്കുന്നുണ്ട്. അസുരന്മാര് കൈക്കലാക്കി എന്നിട്ട് എന്താ ചെയ്ത അവര്? കൈക്കലാക്കിയിട്ട് അവര് വിതരണം ചെയ്യാൻ പോയി. അവര് കുടിക്കാൻ നിന്നു. അപ്പോഴ് ദേവന്മാർക്ക് കിട്ടണില്ല. അപ്പോഴാണ് വിഷ്ണുവിനെ അഭയം പ്രാപിച്ചപ്പോ വിഷ്ണു ഒരു എന്താ പറയാ, വിഷ്ണു മോഹിനിയുടെ രൂപം ഇതവിടെ കാണിക്കുന്നില്ലേ? പിക്ചർ കാണുന്നുണ്ടോ? മോഹിനിയുടെ രൂപം പൂണ്ടു. ആ മോഹിനിയുടെ സൗന്ദര്യത്തില് ആകൃഷ്ടരായിട്ട് ഇവരെല്ലാം മറന്നു അസുരന്മാര്. അപ്പൊ മോഹിനി പറഞ്ഞു, ഞാൻ തരാം, നിങ്ങൾക്ക് ഡിവൈഡ് ചെയ്ത് ഞാൻ പങ്കുവെച്ച് തരാം എന്ന് പറയാണ്. അങ്ങനെ അവര് സമ്മതിച്ചു. ഈ മോഹിനിയുടെ സൗന്ദര്യത്തിൽ മതിമറന്നിട്ട് അങ്ങനെ എല്ലാവരെയും വരിയാക്കി ഇരുത്തി. അസുരന്മാരൊരു വരി, അതുപോലെ ദേവന്മാരൊരു വരിയൊക്കെ ഇരുത്തി. അപ്പോഴ് അതിൽ പെട്ട ഒരു അസുരൻ, അപ്പൊ എല്ലാവരും കണ്ണടച്ചിരിക്കണം. അപ്പോ ഈ മോഹിനി ആദ്യം ദേവകൾക്ക് തന്നെ അത് വിതരണം ചെയ്യാണ്. അപ്പോ അത് കണ്ടിട്ട് സിംഹകേയൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അസുരൻ സൂര്യന്റെയും ചന്ദ്രന്റെയും നടുവിലായിട്ട് വന്നിരുന്നു. ആരും അറിഞ്ഞില്ല. അങ്ങനെ വിളമ്പി, ഇത് അമൃതൊക്കെ വിളമ്പി, അത് ജസ്റ്റ് കുടിച്ചു. അപ്പോഴേക്കും മനസ്സിലായി. അങ്ങനെ ഈ ചക്രം എടുത്തിട്ട് ഈ സിംഹകേയന്റെ ശിരസ് അറുക്കുകയാണ്. അപ്പോഴ് അമൃത അകത്ത് ചെന്നിട്ടുണ്ടായിരുന്നു. അത് കാരണത്താല് മരണം സംഭവിച്ചില്ല. അതാണ് ഇവിടെ കഥ. അപ്പൊ അസുരന്മാര് എന്ത് അധർമ്മം ചെയ്യും എന്നാണ്. 19ാമത്തെ ശ്ലോകം:
അവർക്ക് എന്തിനോടും അവർക്ക് എന്ത് അധാർമികതയ്ക്കും അവർക്ക് വിഷമില്ല അല്ലെ. സ്വയം നശിക്കുകയാണ് ചെയ്യുക. എന്നിട്ട് അടുത്ത ജന്മം നരകത്തിൽ പോയാലും അതൊന്നും അവർ അറിയുന്നില്ല. ഈ വരാൻ പോകുന്ന ജന്മത്തിന്റെ എടുപ്പാണ് അല്ലെ. ഭഗവാന്റെ ആ പരമാധികാരത്തിനെ നമ്മൾ ഒരിക്കലും അവഗണിക്കരുത് അല്ലെ. ധർമ്മശാസ്ത്രങ്ങളെ നിഷേധിക്കരുത്. അപ്പോ ഒരു വിഷ്ണു ഭക്തനാവുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ശിവനും ബ്രഹ്മാവിനും പോലും അവര് പ്രിയരായിരിക്കും. അർജുനൻ ശിവനെ യുദ്ധത്തിൽ തോൽപ്പിച്ചിട്ട് പാശുപതാസ്ത്രം സമ്പാദിക്കുന്നുണ്ട് അല്ലെ. അതുപോലെ രാവണന് നാരദമുനി പ്രിയനാണ് അല്ലെ. രാവണൻ ഭക്തൻ തന്നെയായിരുന്നു. അങ്ങനെ പിന്നെ 19ാമത്തെ ശ്ലോകം. താനഹം ദ്വിഷദ ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യജസ്രമശുഭാനാസുരീഷ്വേവ യോനിഷു. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യ അധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. ഇവിടെ ജീവികള് ആകസ്മികമായിട്ടൊന്നും അല്ല ജനിക്കണേ എന്ന് ഈ ശ്ലോകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഉത്കൃഷ്ട ശക്തിയുടെ ആ ഭഗവാന്റെ ക്രമീകരണങ്ങളാണ് ഇതൊക്കെ. ആസുര സ്വഭാവികള് ഈർഷ്യാലുക്കളായ നരാധമന്മാരായിട്ടാണ് ജനിക്കുക എന്ന് എല്ലാം ഭഗവാന്റെ സങ്കല്പം ആണ് അല്ലേ. അപ്പോ ഇവിടെ ഒരു കഥ, ഈ കഥ നമുക്ക് നോക്കാം. എന്താണ് കഥ? സനകാദികള് 4 സനകൻ, സനാതനൻ, സനൽകുമാരൻ, സനന്ദൻ എന്നൊക്കെയുള്ള 4 ആത്മാരാമന്മാരായിട്ടുള്ള കുട്ടികളായിട്ടുള്ള രൂപമാണ്. അവര് വളരില്ല, എപ്പോഴും കുട്ടികളാ. പക്ഷെ ആത്മാരാമന്മാരാ, വലിയ ജ്ഞാനികളാ. ഒരിക്കൽ അവര് വൈകുണ്ഠലോകം പ്രാപിക്കുകയാണ്. അനന്യഭക്തിയാണ് അവർക്ക്. നിരന്തരം ഭഗവത് പാദപത്മങ്ങളെ ആശ്രയിക്കുന്ന ഭാഗവതന്മാർക്ക് മാത്രം പ്രാപിക്കാൻ കഴിയുന്ന പുണ്യസ്ഥാനാണ് അല്ലെ വൈകുണ്ഠം എന്നുള്ളത്. അപ്പൊ അവിടെ ഭഗവാൻ കന്ദർപ്പ കോടി കമനീയ വിശേഷ ശോഭം, അത്രയും ആ സ്വരൂപം ലീലയാ സ്വീകരിച്ച് നിരന്തര ദർശനം കൊടുത്തിട്ട് ഈ ഭാഗവതന്മാരെയൊക്കെ ഇങ്ങനെ ആനന്ദസാഗരത്തിൽ മുക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഭക്തവൃന്ദങ്ങളാല് അവിടെ മുഴുവൻ ഗാനങ്ങളാണ് മുഖരിതമായിട്ടിരിക്കണത്. അങ്ങനെ ഭഗവത് ദർശനത്തില് ഉത്കണ്ഠയോട് കൂടിയിട്ട് ഈ ജീവൻ മുക്തന്മാരാണ് അവര്, ആത്മാരാമന്മാരാണ്. അവര് അതിവേഗം 7 ഗോപുരങ്ങൾ കടക്കണം. 6 ഗോപുരങ്ങളും കടന്നു. 7ാമത്തേതിൽ എത്തിച്ചേർന്നു. ചോദിക്കാതെ തന്നെ അകത്തേക്ക് ഓടിച്ചെല്ലുക ഭഗവാനെ കാണാനുള്ള ആകാംക്ഷയോടെ. അങ്ങനെ ആ മഹാത്മാക്കളെ ദ്വാരപാലകന്മാരായിട്ടുള്ള ജയവിജയന്മാര് തടഞ്ഞു. അവിടെ ഭഗവാന്റെ തന്നെ സ്വരൂപത്തിലാണ് അല്ലെ ജയവിജയന്മാര് നിൽക്കുന്നേ. അവര് തടഞ്ഞു. ഇതെല്ലാം ഭഗവാന്റെ തന്നെ സങ്കല്പാണ്. അങ്ങനെ അല്ലെങ്കിൽ ഈ ഇത്രയും വന്ദിതന്മാരായിട്ടുള്ള ജീവൻ മുക്തന്മാരെ ആർക്കാ തടയാൻ തോന്നുക? അങ്ങനെ സനകാദികൾ ക്രുദ്ധരായി. അതും അവിടുത്തെ സങ്കല്പം തന്നെ. അല്ലെങ്കിൽ ഈ കോപാദി വികാരമൊന്നും ഈ ജീവൻ മുക്തന്മാരെ ബാധിക്കുക തന്നെ ഇല്ല. എല്ലാം ഭഗവാന്റെ ലീല. അങ്ങനെ അവര് ക്രുദ്ധരായിട്ട് പറഞ്ഞു, വൈകുണ്ഠവാസികൾക്ക് യോജിക്കാത്ത പ്രവൃത്തി ചെയ്ത് നിങ്ങള് 3 തവണ അസുര യോനിയെ പ്രാപിക്കട്ടെ എന്ന്. അങ്ങനെ ഉടൻ തന്നെ ജയവിജയന്മാർക്ക് തങ്ങൾ തെറ്റാണ് ചെയ്തത്, ആ തെറ്റിൽ പശ്ചാത്താപം ഉണ്ടായി. അങ്ങനെ മുനിമാരുടെ പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. എത്ര വേണമെങ്കിലും ഞങ്ങൾ അസുര യോനിയിൽ ജനിച്ചോളാം, പക്ഷേ എന്ത് ക്ലേശം വന്നാലും സഹിച്ചോളാം. കാരുണ്യമൂർത്തിയായിട്ടുള്ള ആ ഭക്തവത്സലന്റെ സ്മൃതി ഉണ്ടല്ലോ, അത് നിമിഷ നേരം പോലും വിട്ടുപോകരുത് ഞങ്ങളിൽ നിന്ന്. അതിനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് തരണേ എന്ന് പറയാണ്. അങ്ങനെ അപ്പോഴേക്കും ഭഗവാൻ വന്നു അവിടെ നിന്ന്. പറഞ്ഞു, എൻ്റെ ദാസന്മാര് ചെയ്ത കിങ്കരന്മാര് ചെയ്ത തെറ്റ് സ്വാമിക്കും ബാധകാണ്. അതുകൊണ്ട് അവരിൽ ആരെ അപരാധം ചെയ്താലും ഞാൻ ക്ഷമിക്കില്ല, ഞാനും അതിന് കാരണമാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ തക്കതായ ശിക്ഷ ഇവർക്ക് കിട്ടി, ശാപം കിട്ടിയല്ലോ, അത് എനിക്ക് സമ്മതാണ്. അപ്പോൾ ഇവര് കർമ്മഫലം അനുഭവിച്ച് വേഗത്തിൽ തന്നെ തിരിച്ച് ഈ പുണ്യസ്ഥലത്ത് വരട്ടെ എന്ന് പറയാണ്. അങ്ങനെ അവര് 3 ജന്മം എടുക്കണമല്ലോ. അങ്ങനെ ആദ്യം അവര് സത്യയുഗത്തിൽ അവര് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവുമായി. അങ്ങനെ ഭഗവാന്റെ കൈയാലെ മരണപ്പെട്ടു. അത് കഴിഞ്ഞ് ത്രേതായുഗത്തില് വന്നപ്പോ
രാവണനും കുംഭകർണനുമായി അല്ലെ. സത്യയുഗത്തിൽ വരാഹാവതാരമായിട്ടാണ് കൊന്നത്. ത്രേതായുഗത്തിൽ ശ്രീരാമചന്ദ്രൻ അല്ലെ രാവണൻ കുംഭകർണനായി അവര് വധിച്ചു. ദ്വാപരയുഗത്തിലോ ഈ ശിശുപാലനും ദന്തവക്ത്രനും അവരെ ശ്രീകൃഷ്ണൻ വധിക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും അവർക്ക് വൈകുണ്ഠത്തിൽ സ്ഥാനം കിട്ടി എന്നാണ് കഥ. ഹരേ കൃഷ്ണ. 20ാമത്തെ ശ്ലോകം. ആസുരീം യോനിമാപന്ന മൂഢാ ജന്മനി ജന്മനി മാമപ്രാപ്യൈവ കൗന്ദേയ തതോ യാന്ത്യധമാം ഗതിം. ഹേ കുന്തിപുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എൻ്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. അവര് ഭഗവത് സ്മരണ ഉണ്ടെങ്കിലേ, ഭഗവത് സേവനം ഉണ്ടെങ്കിലല്ലേ അവർക്ക് മേൽഗതി ഉണ്ടാവുള്ളൂ, ഉയർച്ച ഉണ്ടാവുള്ളൂ. ഇത് അവര് വീണ്ടും ഓരോ ജന്മങ്ങളിലും ദുഷ്കർമ്മങ്ങൾ ചെയ്തിട്ട് വീണ്ടും നീചമായിട്ടുള്ള തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുകയാണ് ചെയ്യണേ. ഉയർച്ചയില്ല അവർക്ക് അല്ലേ. ഇപ്പൊ ഒരു വ്യക്തി അറിയണം തൻ്റെ കർത്തവ്യം എന്താണ്, ലക്ഷ്യം എന്താണ് എന്നൊക്കെ. ഇപ്പൊ ഭഗവത്ഗീതയിലെ എല്ലാം പറയുന്നുണ്ട് അല്ലെ. നമ്മൾ ഭഗവാനെ അറിയണം, ഭഗവാനുമായിട്ട് നമുക്ക് ഉണ്ടായിരുന്ന ആ മറന്നുപോയ ബന്ധം അത് റീഎസ്റ്റാബ്ലിഷ് ചെയ്യണം അല്ലെ. അതാണ് ഒരു മനുഷ്യന്റെ കടമ എന്നുള്ളത്. ഭഗവാൻ കരുണാമൂർത്തിയാണ്. എങ്കിലും ആസുരികളിൽ അത്രയൊന്നും കനിയില്ല. ഇവര് പിന്നെയും ജന്മം തോറും അധപ്പതിച്ച് പിന്നെ പൂച്ച, നായ, പന്നി അങ്ങനെയൊക്കെ ആയി മാറുകയാണ് ചെയ്യുന്നത്. ആസുരികളെ വധിക്കുന്നതും ഭഗവാന്റെ കരുണ തന്നെയാണ് അല്ലെ. ഭഗവാന്റെ കയ്യാല് വധം വന്നു കഴിഞ്ഞാൽ അവർക്ക് മോക്ഷം തന്നെയാണ് കിട്ടുന്നത്. 21. ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മന കാമക്രോധസ്തഥാ ലോഭസ്തസ്മാദേതത്രയം ത്യജേത്. പ്രധാനപ്പെട്ട ശ്ലോകാണ്. നരകത്തിന് കവാടങ്ങൾ 3 കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. കാരണം അവ ആത്മാവിന്റെ അധപ്പതനത്തിലേക്ക് വഴിതെളിക്കും. അപ്പോ കാമം, ക്രോധം, ലോഭം ഇതൊക്കെയാണ് നരകത്തിന്റെ ദ്വാരങ്ങളാണ്, വാതിലുകളാണ്. ഈ 3 കാര്യങ്ങൾ ഉണ്ടാവരുത്. ഭൗതികതയിൽ നിന്ന് നമുക്ക് പിന്നെ ഒരിക്കലും മോചനം ഉണ്ടാവില്ല. അപ്പോൾ വലിയ സാത്വികരായവർക്ക് പോലും ചില സന്ദർഭങ്ങളിലൊക്കെ കാമം, ക്രോധം ഒക്കെ ഉണ്ടാവുന്ന സന്ദർഭങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഉദാഹരണമായിട്ട് ദ്രൗപദിയും അർജുനനും യുധിഷ്ഠിരനോട് ഒരിക്കൽ ക്രോധം പൂണ്ടു. 13 വർഷം കാട്ടില് വനവാസം വിധിച്ചിട്ട് വന്നിരിക്കുകയാണ് അവര്. അപ്പോഴും യുധിഷ്ഠിരൻ വളരെ സന്തോഷവാനാണ്. ഇത് കണ്ടിട്ട് ഇവർക്ക് ദേഷ്യം വന്നു. ദ്രൗപദിയും അർജുനനും പറയാണ്, നിങ്ങളിപ്പോ രാജാവല്ലേ, ഇപ്പൊ നിങ്ങൾ ഭിക്ഷ എടുക്കുകയാണ്, എന്നിട്ടും നിങ്ങൾ ഇത്ര സന്തോഷവാനായിട്ട് ഇരിക്കണു എന്ന് പറയാണ്. അപ്പൊ യുധിഷ്ഠിരൻ പറഞ്ഞു, എനിക്കിപ്പോ ഇവിടെ എന്താ കുഴപ്പം, രാജഭാരം ഒന്നുമില്ല, സത്സംഗം ഉണ്ട്, കുടുംബം കൂടെയുണ്ട്, ഭരണ ചുമതലകളോ കാര്യങ്ങളോ ഒന്നുമില്ല, ഇതിൽ കൂടുതൽ എന്താ വേണ്ടത് എന്ന് പറയാണ്. അപ്പോഴേക്കും വഴക്ക് വലുതാവുമ്പോഴേക്കും വ്യാസദേവൻ പിന്നെ അവിടെ വന്നു. അങ്ങനെ അർജുനനെ ഇന്ദ്രലോകത്തേക്ക് അയക്കുന്നുണ്ട്. ബദ്രിയിലാണ് വ്യാസദേവരുള്ളത്. ബദ്രിയുടെ കഥ ഞാൻ പിന്നെ ഒരിക്കൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോ പ്രഭുപാദ്, നമ്മുടെ ശ്രീല പ്രഭുപാദ്, നമ്മുടെ ആത്മീയ ആചാര്യൻ, വിദേശികളായിട്ടുള്ള പലരെ, കുറ്റകൃത്യങ്ങളിൽ അടിമപ്പെട്ടവരെ പോലും നാമജപം ചെയ്യാൻ പ്രേരിപ്പിച്ച് അതിനുശേഷം അവര് നല്ല വഴിയിൽ സഞ്ചരിച്ചു. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ശക്തി വളരെ വലുതാണ് എന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും. 22. ഏതൈർവിമുക്ത കൗന്ദേയ തമാദൗ സ്ത്രീഭിർനര ആചരത്യാത്മനശ്രേയസ്തതോ യാതി പരാം ഗതിം. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? ഈ കാമം, ക്രോധം, ലോഭം ഇവകളെ ഒന്നും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരരുത്. അതൊക്കെ ദൂരെ നിർത്തണം. ഇല്ലെങ്കിൽ നരകമാണ് ഫലം ഉണ്ടാവുക. അപ്പോ ഈ 3 നഗരദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചാൽ മാത്രമാണ് ആത്മസാക്ഷാത്കാരത്തിനുള്ള വഴി ഉണ്ടാവുള്ളൂ. ഭഗവാൻ ഇതാ കണ്ടോ, ത്രിഭംഗ ശ്യാമസുന്ദര രൂപത്തില് നിൽക്കുകയാണ് ഇവിടെ. മനുഷ്യൻ കാമം, ക്രോധം, ലോഭം എന്നീ
3 ശത്രുക്കളെ പറ്റി കരുതലോടെ ഇരിക്കണം. ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായി തീരും. പിന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിയമനിബന്ധനകളെ അയാൾക്ക് അനുസരിക്കാൻ കഴിയും. മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാം. ഇങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വിജയം സുനിശ്ചിതം തന്നെ. അപ്പൊ എന്താ ഇവിടെ പറയണേ? ഈ കാമം, ക്രോധം, ലോഭം ഇതിൽ നിന്നൊക്കെ നമ്മൾ എത്രയ്ക്ക് ഒഴിഞ്ഞു നിൽക്കണോ അത്രയ്ക്ക് നമ്മൾക്ക് പരിശുദ്ധരാവാം, നമുക്ക് പുരോഗതി ഉണ്ടാവും എന്നാണ്. പിന്നെയാണ് നമുക്ക് ദൈവികതയൊക്കെ നമ്മുടെ ഉള്ളിൽ നല്ല പോലെ ഉണ്ടാവും, അല്ലേ, പ്രബലമാവും. അങ്ങനെ നമുക്ക് ആധ്യാത്മിക ഉന്നതിയിലേക്ക് വരാം. അങ്ങനെ കൃഷ്ണാവബോധം നമുക്ക് മനസ്സിൽ ഉദിച്ചാല് പിന്നെ നമ്മൾ ഭാഗ്യവാനാണ്, നമുക്ക് വിജയം സുനിശ്ചിതമാണ്. 23 യശാസ്ത്രവിധിമുത്സൃജ്യ വർത്തത്തെ കാമകാരത ന സ സിദ്ധിമവാപ്നോതി ന സുഖം ന പരാം ഗതിം. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാവില്ല. ശാസ്ത്രവിധികള് എന്ന് പറഞ്ഞാൽ അത് അനുസരിക്കേണ്ടവ തന്നെയാണ്. ഇതിനെതിരായിട്ട് കാമക്രോധ ലോഭങ്ങളാലെ പ്രേരിതനായി പ്രവർത്തിക്കുന്നവൻ നാശത്തിലേക്ക് പോകും. മനുഷ്യൻ ബുദ്ധിപൂർവം തന്റെ ജീവിതത്തെ സമുത്കൃഷ്ടമാക്കാൻ ഉതകുന്ന നിബന്ധനകൾ അനുസരിക്കാൻ ബാധ്യസ്ഥനാണ്, അല്ലെ? ഒരു നിയന്ത്രിത ജീവിതമായിരിക്കണം. ദിനചര്യകളൊക്കെ ചിട്ടപ്പെടുത്തി, അല്ലെ, ഒരു തപശ്ചര്യയോടെ ജീവിക്കുക. അതിനാണ് നമ്മുടെ ആത്മീയ ആചാര്യൻ നമുക്ക് പറഞ്ഞു തന്നു 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ്. നാമജപം, ABCD ഫോർമുല ഇവിടെ പറഞ്ഞിട്ടുണ്ട്. 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് ആണ് ഇവിടെ പറയുന്നത്. നോ മീറ്റ് ഈറ്റിംഗ്, നോ ഇൻടോക്സിക്കേഷൻ, നോ ഇല്ലിസിറ്റ് സെക്സ്, നോ ഗാംബ്ലിംഗ്. അങ്ങനെ 4 കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കണം. അങ്ങനെ നമ്മൾ ABCD ഫോർമുല അനുസരിക്കുക, നാമജപം ചെയ്യുക. അങ്ങനെ നമ്മൾ ശ്രേയസിലേക്ക് ഉയരണം. ഇപ്പോൾ സ്വർഗം കിട്ടും, അല്ലേ? നല്ല പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്താല് സ്വർഗത്തെ കുറിച്ച് ചൈതന്യ മഹാപ്രഭു എന്താ പറയണേ അറിയോ? ഒരാളെ വെള്ളത്തിൽ മുക്കി പിടിക്കുക, ശ്വാസം മുട്ടി വല്ലാണ്ടാവുമ്പോ 1 നിമിഷം പുറത്തേക്ക് എടുക്കുക, അപ്പൊ ശ്വാസം എടുക്കും, അല്ലെ? വീണ്ടും വെള്ളത്തിൽ മുക്കി പിടിക്കും. അതുപോലെയാണ് സ്വർഗപ്രാപ്തി. സ്വർഗത്തില് കുറച്ചു നാള് സുഖമൊക്കെ അനുഭവിച്ചിട്ട് ജീവിക്കാം. അവിടുത്തെ ആ പുണ്യം നശിക്കുമ്പോ വീണ്ടും നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ വന്ന് ജനിക്കേണ്ടതുണ്ട്. പണ്ടൊക്കെ ഇത് സത്യയുഗത്തില് നമ്മളിപ്പോ പറഞ്ഞു, അല്ലേ, വരാഹമായിട്ട് വന്ന് ഹിരണ്യാക്ഷനെ കൊന്നത്. അതാണ് ഇവിടെ. അന്ന് സത്യയുഗത്തില് ആയിരുന്നു. 2 യുഗത്തിലായിരുന്നു ആസുരികവും ദൈവികവുമായ ശക്തികള്. പിന്നീട് ത്രേതായുഗം വന്നപ്പോഴോ 2 രാജ്യങ്ങളിലായി, ദേവനും അസുരനും, രാവണൻ രാക്ഷസനും ദേവനും. പിന്നെ ഇപ്പോ ഈ ദ്വാപരയുഗത്തിലെത്തിയപ്പോ ദ്വാപരയുഗത്തിലെ ഒരേ കുടുംബത്തിലെ ഒരേ വംശത്തിലെ 2 കുടുംബങ്ങളിൽപ്പെട്ടവര് തമ്മിലായി ആസുരം ദൈവികവുമായിട്ടുള്ള, അല്ലെ, ധാർമ്മികവും അധാർമികവുമായിട്ടുള്ള യുദ്ധം. ഇനിയിപ്പോ കലിയുഗത്തിലോ ഒരാളിൽ തന്നെയാണ് ആസുരിക ഗുണങ്ങളും ദൈവിക ഗുണങ്ങളും രണ്ടും ഒരാളിൽ തന്നെയാണ് ഇപ്പോ കലിയുഗത്തില്. അപ്പോ 24ാമത്തെ ശ്ലോകം. തസ്മച്ഛാത്രം പ്രമാണം തേ കാര്യാകാര്യ വ്യവസ്ഥിതൗ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തുമിഹാർഹസി. എന്തു ചെയ്യണം, എന്തു ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. വൈദിക വിധികള് എല്ലാം ഭഗവാനെ അറിയാനുള്ള വഴികളാണ്. ഭഗവത്ഗീതയിലൂടെയും നമുക്ക് ഭഗവാനെ അറിഞ്ഞിട്ട് കൃഷ്ണാവബോധം ഉൾക്കൊള്ളണം. അവര് ഈ വേദസംഹിതകളിൽ നിന്ന് നേടാവുന്ന അത്ര അറിവ് നേടിക്കഴിഞ്ഞു. കൃഷ്ണാവബോധത്തിൽ വന്ന ഒരാള്, ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുക, ഭഗവത് പ്രസാദം ഭക്ഷിക്കുക, ശാസ്ത്ര പ്രമാണങ്ങളോടുള്ള
ഔത്സുക്യം ഉണ്ടാവണം, അല്ലെ? അതിനോട് വെറുപ്പുണ്ടാവരുത്. എല്ലാത്തരം വീഴ്ചകൾക്കും അത് കാരണമാവും, വലിയ അപരാധവുമാണ് അത്. ഇപ്പൊ പ്രഭുപാദ് തെറ്റായ ജീവിത ശൈലിയുള്ളവരെ പോലും പ്രഭുപാദ് ഉയർത്തി, അല്ലെ? ഒരാള് പറഞ്ഞു, പരിചയപ്പെടുകയാണ് ഡിവോട്ടീസിനെ. അന്നേരം ഒരാള് സങ്കോചം കൊണ്ട് പറഞ്ഞില്ല, അവസാനം പറഞ്ഞു, ഞാൻ ജയിലിലായിരുന്നു സ്വാമി എന്ന് പറഞ്ഞു. അപ്പോ പ്രഭുപാദ് പറഞ്ഞു, അതിനെന്താ, ഭഗവാൻ കൃഷ്ണൻ ജനിച്ചത് തന്നെ ജയിലിലാണ് എന്ന്. നമ്മളൊക്കെ ജനിക്കുന്നത് പുറത്താ, അല്ലെ? തോന്നിവാസം കാണിച്ച് ജയിലിൽ പോകും, അല്ലെ? അങ്ങനെ. അപ്പോ ചണ്ടാളൻ പോലും കൃഷ്ണാവബോധം വഴി ഭക്തി ചെയ്ത് മഹാത്മാവാവും എന്നാണ്. അപ്പോ മനുഷ്യര് പല ടൈപ്പ് ആൾക്കാരുണ്ട്. ചതുർലക്ഷാണി മാനവ എന്നാണ്. മനുഷ്യരുടെ ഈ അവബോധത്തിന്റെ ലെവൽ അനുസരിച്ചിട്ട് 4 ലക്ഷം തരം ആൾക്കാരുണ്ട് എന്നാണ്. ആസുരിക സ്വഭാവികള്, വളരെ ലോവർ ലെവലിലുള്ളവര്, അവിടുന്ന് ഉയർന്നുയർന്ന് ദൈവിക ഗുണങ്ങളോടെ പരിശുദ്ധരായിട്ടുള്ള ഭക്തന്മാരായിട്ടുള്ളവര് വരെ. ഇപ്പോ ഭഗവാൻ എന്ന് പറഞ്ഞാല് ചതുർവിധ പുരുഷാർത്ഥങ്ങളുടെ മൂർത്തിയാണ്, പരിപൂർണനായിട്ടുള്ള കൃഷ്ണൻ. ഭക്തിയെ 6 പ്രകാരേണ പല ഭക്തി രസങ്ങൾ, അല്ലെ? ശാന്ത, സഖ്യ, ദാസ്യ, മാധുര്യ, വാത്സല്യ ഒക്കെ ഉണ്ട്. അപ്പൊ 6 ഭാവങ്ങളും ഇണങ്ങുന്ന ആളാണ് കൃഷ്ണൻ. ഭഗവത്ഗീതയിൽ നമുക്ക് മനസ്സിലാവും, ഭഗവാൻ ജഗത് ഗുരുവാണ്, അല്ലെ? ഇപ്പൊ ശ്രീകൃഷ്ണന്റെ ജീവിതത്തെ നോക്കിക്കണ്ടാല് സച്ചിദാനന്ദമാണ് ഭഗവാൻ, അതൊക്കെ ഉണ്ട്. എന്നാലോ ആനന്ദപ്രദമായ ജീവിതമായിരുന്നുവോ ഭഗവാന്റേത്? തീർത്തുമല്ല എന്ന് തന്നെ പറയണം, അല്ലെ? ജനിച്ചത് കാരാഗ്രഹത്തിലാണ്, അല്ലെ? സ്നേഹമയമായിട്ടുള്ള ബാല്യ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഗോകുലം അവിടെ. അപ്പോഴേക്കും പിന്നെ പൂതന, ശകടാസുരൻ, തൃണാവർത്തൻ എന്നിവര്, അല്ലെ? വൃന്ദാവനത്തിൽ പോയപ്പോഴോ അവിടെ അഘാസുരൻ, ബകാസുരൻ, അങ്ങനെ. മധുരയിലോ കംസവധം, പ്രലംബവധം, അല്ലെ? രാജാവായിട്ടും പിന്നെയും യുദ്ധം ഒഴിഞ്ഞില്ല. ജരാസന്ധൻ 17 പ്രാവശ്യം യുദ്ധത്തിന് വന്നു. അന്ന് പ്രബലരായ രാജാക്കന്മാർക്കൊക്കെയും കൃഷ്ണനോട് ഈർഷ്യ ഉണ്ടായിരുന്നു. പിന്നെ കാമിച്ച സ്ത്രീകളെയൊക്കെ വിവാഹം കഴിച്ചു, നല്ല ഗൃഹസ്ഥനായി, മക്കൾ അഹങ്കാരികളായി, അല്ലെ? തമ്മിലടിച്ചു മരിച്ചു. പ്രതിസന്ധികൾ നിറഞ്ഞ ജീവിതമായിരുന്നു കൃഷ്ണന്റേത്. എന്നാലോ ലവലേശം ബാധിച്ചില്ല. മന്ദഹാസം നിറഞ്ഞ മുഖാണ്, അസ്വസ്ഥത ഒട്ടും ഉണ്ടായിരുന്നില്ല. ബന്ധുമിത്രാദികളുടെ ചോരയിൽ ചവിട്ടി, അല്ലെ, വരുമ്പോഴും പരിഭ്രമിച്ചില്ല. ഇതാണ് പാഠം, അല്ലെ? പത്മപത്രമിവാംഭസ, അല്ലെ? ഭഗവാൻ നമുക്ക് മാതൃക കാണിച്ചു തന്നു. ഏത് വിപരീത സാഹചര്യത്തിലും, അല്ലെ, സംയമനം പാലിക്കുക. ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുകയും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നവൻ വേദസംഹിതകൾക്ക് നൽകാവുന്നത്ര അത്യുത്കൃഷ്ട ജ്ഞാനമത്രയും നേടിക്കഴിഞ്ഞു. ശ്രീചൈതന്യ മഹാപ്രഭു ഈ പ്രക്രിയ അത്യന്തം ലളിതമാക്കിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കുവാനും ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവം ഏർപ്പെടാനും ഭഗവത് പ്രസാദം ഭക്ഷിക്കാനുമാണ് അദ്ദേഹം ജനങ്ങളോട് ഉപദേശിച്ചിട്ടുള്ളത്. ഈ ഭക്തി സാധനകളിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ വൈദിക സാഹിത്യങ്ങൾ വീണ്ടും വണ്ണം പഠിച്ചിട്ടുണ്ടെന്ന് പറയാം. ഇതൊക്കെയാണ് ഈ പാരഗ്രാഫിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ നമ്മുടെ ഉള്ളിലുള്ള ദൈവികത പ്രബലമാവും, നമ്മൾക്ക് ഭഗവത് ധാമത്തിലേക്ക് ചെല്ലാൻ സാധിക്കും. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതില് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. മാതാജി, എനിക്കിന്ന് ക്ലാസ് കയറാൻ പറ്റിയില്ലായിരുന്നു, മഴയായിരുന്നു. കിട്ടിയില്ല. അങ്ങനെ ഞാൻ അവസാനം ഒരു 15 മുതൽ കയറാൻ പറ്റിയത്. അതുവരെയുള്ള യൂട്യൂബില് കാണണം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.